ഫിലഡൽഫിയ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നും വന്നവരാണ് ഈ വിദേശികൾ. ഇവർ വള്ളത്തിൽ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഇവർക്കൊരു വെൽക്കം ഡ്രിങ്ക് എന്ന രീതിയിൽ നമ്മുടെ കേരളത്തിൻ്റെ തനതായ നാച്ചുറൽ പാനീയം കരിക്കാണ് വെട്ടിക്കൊടുക്കുന്നത്. അവരത് കണ്ടപ്പോൾ തന്നെ വളരെ എക്സൈറ്റഡാണ് അവർ. അവരുടെ മുഖത്ത് ആ ഒരു സന്തോഷം കാണാനുണ്ട്. അതാണ് പറയുന്നത്, ഏറ്റവും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോഴും അവർ സോഫ്റ്റ് ഡ്രിങ്കൊക്കെ ഒഴിവാക്കി നമ്മുടെ കേരളത്തിൻ്റെ ഡ്രിങ്ക്സ് തന്നെ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും ഇവർ വന്നിട്ട് ആദ്യത്തെ ആക്ടിവിറ്റിയാണ് ഇവിടെ നടന്നത്. ഒരു ആൾ വന്ന്, തെങ്ങ് കയറ്റക്കാരൻ വന്ന് ഇവിടെ ഒരു തെങ്ങിൻ്റെ മുകളിൽ കയറി കള്ള് ചെത്തുന്ന എങ്ങനെയാണെന്നുള്ള ആ പ്രോസസ്സ് ഇവരെ കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അദ്ദേഹം കള്ളും കുടമായിട്ട് താഴെ വന്ന് ഇവർക്കൊക്കെ അത് കയ്യിൽ ഒഴിച്ചു കൊടുത്തു. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നു. അവർക്കെല്ലാവർക്കും ആ കള്ളിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. ആൽക്കഹോളിക് അല്ല എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. കാരണം എടുത്ത ഉടനെ അത് അത്ര ആൽക്കഹോളിക് ആകില്ല. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴാണല്ലോ അത് മൂക്കുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ കാഴ്ചകൾ കണ്ട് അനുഭവങ്ങളൊക്കെ അവർ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നെക്സ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഞണ്ട് വളർത്തൽ കേന്ദ്രം. ഇവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ ഞണ്ടിനെ വളർത്തുന്നുണ്ട്. 100-125 ഞണ്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വളർത്തുന്ന രീതി എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ഞണ്ടുകളുണ്ട്, അതിൻ്റെ വെയിറ്റ്, അതിൻ്റെ വലുപ്പം, വളരുന്ന രീതി, അതിൻ്റെ തീറ്റ, കാര്യങ്ങളൊക്കെ ഇവർ ഫോറിനേഴ്സിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഞണ്ടിൽ ഒന്നിനെ പിടിച്ച് കരയിലേക്ക് പിടിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ആ ഞണ്ട് വളർത്തലിനെ കുറിച്ച് ഗൈഡ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അവരും വളരെ ഇൻട്രസ്റ്റ് ആയിട്ടാണ് അത് കേൾക്കുന്നത്. So I just say about the sizes of the crab, like small, medium, large. So this is a medium size of the crab. Wow. So double XL they can get big up to 3 kilo, 3.5 kilo, wow. One crab. So almost this size they can get bigger, only the body. Okay. So now maybe some 500 gram weight, half kilo weight for this one, not up to 1 kilo. So I just say we are just fattening for the crabs. Okay, so how we can check for is get mature or not, we can just press in this side, you can see here, we just press it here, we just feel softer, that means still is water crab, this is still is water crab. Okay, we feel harder there, that means it's get matured, we can just take it for the sweat. And the crabs actually we are not selling in our market, we just export the crab to Singapore, Malaysia, Japan. So something you just catch, you just imagine if our finger like this. Yes, yeah, yeah. Okay, so what we do, we just pull the finger from inside. So crab, they won't leave from here. What the crab they will do, they just leave the claw from the body. Still the finger will be inside like this. Okay, so it's a bigger one, they just catch anything like that. Within 5 seconds, they can just get separate the finger from that. So what we can do, we just take the other part of the finger and just go to the hospital to fix it. So don't waste the time. Something just catch it like that. Make the vehicle ready there. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പല വലുപ്പത്തിലുള്ള കുളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പല പല കൃഷികളാണ്. ഒന്നിൽ കരിമീൻ കൃഷിയായിരിക്കും, ഒന്നിൽ ഞണ്ട് കൃഷിയായിരിക്കും, കൊഞ്ച് കൃഷിയായിരിക്കും. അങ്ങനെ ഒരു മത്സ്യ കായൽ മത്സ്യങ്ങളുടെ ഒരു നല്ല ശേഖരം, അല്ലെങ്കിൽ കായൽ മത്സ്യങ്ങളെ വളർത്തുന്നതിൻ്റെ രീതി നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും.